റാന്നിയിൽ സ്കൂളിലേക്ക് അമിത ശബ്ദത്തോടെ വാഹനം ഓടിച്ചു കയറ്റിയ രണ്ടംഗ സംഘത്തെ പോലീസ് പിടികൂടി. റാന്നി സ്വദേശികളായ അജ്മൽ, നജ്മുദ്ദീൻ എന്നിവരെയാണ് റാന്നി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ട റാന്നി MS ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് കാർ ഓടിച്ചു കയറ്റിയത്. ശശിനാരായണൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശശിനാരായണൻ, ഇത്തരം നമ്മളിപ്പോൾ സംസാരിച്ചത്, ചർച്ച ചെയ്ത വിഷയം ഈ ഗതാഗത നിയമം ലംഘിച്ച് യാത്ര ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അപകടങ്ങൾ സൃഷ്ടിക്കുന്ന യുവാക്കളെ കുറിച്ചാണ്. റാന്നിയിലും സമാനമായ രീതിയിൽ ഗതാഗത നിയമം ലംഘിക്കുക മാത്രമല്ല, സ്കൂളിലേക്ക് അമിത ശബ്ദത്തോടെ വാഹനം ഓടിച്ച് കയറ്റുന്നു. ഇവർക്കെതിരെ ഏത് രീതിയിലുള്ള നടപടിയായിരിക്കും സ്വീകരിക്കാൻ പോവുക? ടോം സൂചിപ്പിച്ച പ്രസക്തമായ കാര്യമാണ്, ഇന്ന് പ്രവേശനോത്സവമാണ്. കാരണം പ്രവേശനോത്സവം സ്കൂളിലെ വലിയ സുരക്ഷയോടും കൂടിയാണെന്ന് കുട്ടികളെ ഈ അധ്യാപകരും അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിലെത്തുന്നത്. അപ്പം സ്കൂളിലൊക്കെ കുട്ടികളെ കടത്തിയത് പോലീസിന്റെയൊക്കെ സഹായത്തോടു കൂടിയൊക്കെയാണെന്ന് നമ്മൾ എല്ലാ സ്കൂളുകളിലൊക്കെ അത്തരത്തിൽ കുട്ടികളെ കയറ്റിവിടുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ആ ഇത്തരം സാഹചര്യത്തിൽ തന്നെ സ്കൂളിലേക്ക് അമിത വേഗത്തിൽ വലിയ ശബ്ദമുണ്ടാക്കി ഒരു കാർ ഗേറ്റ് കടന്നു ഒരു സാഹചര്യം ഉണ്ടായി. അത് സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും അടക്കം ഭയന്നു പോയൊരു സാഹചര്യം. കാരണം പ്രതീക്ഷിക്കാതാണ് ഇത്തരത്തിൽ ഒരു കാർ വളരെ വേഗത്തിൽ സ്കൂളിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അത് അവരെ സംബന്ധിച്ച് വലിയ വേണം. ആ സമയത്ത് കുട്ടികൾ ആരും ആ ഈ കാർ വരുന്ന ഭാഗത്തില്ലാതിരുന്നത് വലിയ ഭാഗ്യമാണ്. ആ വലിയ സത്യത്തിൽ അപകടത്തിൽ പെടാതിരുന്നത് അത് വലിയൊരു ഭാഗ്യമെന്ന് വേണം കരുതാൻ. രണ്ട് ചെറുപ്പക്കാരാണ്, റാന്നി സ്വദേശികളായ അജ്മൽ, നജ്മൻ എന്ന് പറയുന്നവരാണ്. അവരാണ് ഇത്തരത്തിൽ വലിയ ശബ്ദത്തോടുകൂടി ഈ കാറ് ഗേറ്റിലേക്ക് സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് ഓടിച്ചു കയറ്റിയത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികം നൽകി റാന്നി MS ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് ഇത്തരത്തിൽ അനധികമായി വാഹനം ഓടിച്ചു കയറ്റിയത്. എന്തായാലും സ്കൂൾ അധികം നൽകിയ പരാതിയിൽ റാന്നി പോലീസ് കേസെടുത്ത് രണ്ടുപേരെയും ഈ രണ്ട് യുവാക്കളെയും കസ്റ്റഡി എടുക്കുകയും കാറും എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ ഭാഗ്യം കൊണ്ട് തന്നെയാണ് അവിടുത്തെ സ്കൂളിലെ അധ്യാപക കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും രക്ഷപ്പെടാൻ. കാരണം തിരക്കുണ്ടായിരുന്നു രാവിലെ, കാരണം പ്രവേശനോത്സവമാണ്, കുട്ടികളൊക്കെ വരുന്ന സമയമാണ്. അപ്രത്യമായിട്ടാണ് ഇത്തരത്തിലൊരു വാഹനം പെട്ടെന്ന് സ്കൂളിലേക്ക് ഇടിച്ച് വളരെ അമിതവേഗത്തിൽ ഓടിച്ചു കയറ്റുന്നത്. യാദൃശ്യമായിട്ടെങ്കിലും പോലും അത് അവരെ ആ കുട്ടികളെയും അധ്യാപകരൊക്കെ വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ അത്ഭുതത്തോടു കൂടിയാണ് ഇത് കാണുന്നത്. കാരണം ആത്ര ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ രണ്ടുപേരെയും അപകടകരമായ രീതിയിലേക്ക് വാഹനം ഓടിച്ച് സ്കൂളിലേക്ക് കയറ്റിയതിന്റെ പേരിൽ റാന്നി പോലീസ് കസ്റ്റഡിയെടുത്തിട്ടുണ്ട്, കാറും കസ്റ്റഡിയെടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് വലിയ ഗൗരവത്തോടു കൂടി കാണുന്നത്. കാരണം നമുക്കറിയാം, സ്വാഭാവിക പലതരത്തിലും യുവാക്കൾ ഇത്തരത്തിൽ വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ വലിയൊരു നിയന്ത്രണമില്ലാതെ തന്നെ വലിയ തിരക്കിലൊക്കെ വളരെ വേഗത്തിൽ ഓടിച്ചു പോകുന്ന, ഗതാഗത നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് വാഹനങ്ങൾ അമിത വേഗത്തിൽ ഓടിക്കുന്നതായ ശ്രദ്ധയിലിപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെയും ശ്രദ്ധയപ്പെടുന്നത്. അത്തരത്തിലുള്ള കേസുകളും കൂടുതൽ റേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും നേരത്തെ നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അമിത വേഗതയിൽ പാഞ്ഞെത്തിയ വാഹനമിടിച്ച് നിരവധി അനിഷ്ട സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേ തുടർന്ന് ഈ സ്കൂളുകൾക്ക് മുന്നിൽ പോലീസിൻ്റെ സുരക്ഷയൊക്കെ ഉള്ളതാണ്, പോലീസുകാരെ വിന്യസിക്കാറുണ്ട്. അങ്ങനെ പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലത്താണോ ഈ രീതിയിൽ നിയമലംഘനം നടത്തി യുവാക്കൾ ഈ കാർ അമിത വേഗതയിൽ സ്കൂളിലേക്ക് ഓടിച്ചു കയറ്റിയത്? ടോം, അത് തന്നെ. ഇന്ന് ജില്ലയിലെ എല്ലാ സ്കൂളിന്റെയും പ്രവേശന കവാടത്തിലെ റോഡിൽ, അതായത് പ്രധാന റോഡിലേക്ക് നിന്നും വാഹനം സ്കൂളിലേക്ക് കയറുന്ന സ്ഥലത്തൊക്കെ കൃത്യമായി പോലീസിന്റെ കാവലോട് കൂടിയാണ് ഈ കുട്ടികളെ സ്കൂളുകളിൽ കടത്തിവിടുന്നത്. അത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നു. 100% ഇവിടെയും സമാനമായ രീതിയിൽ എല്ലാ ജില്ലയിലും എല്ലാ സ്ഥലത്തും ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഇത്തരത്തിലുണ്ട്. ഇവിടെയും അത്തരത്തിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറികടന്നാണ് ഈ യുവാക്കൾ അമിത വേഗത്തിൽ, അതായത് 9:30 സ്കൂളിൽ കുട്ടികൾ എത്തുന്ന സമയത്ത്, രക്ഷിതാക്കള് എത്തുന്ന സമയത്താണ്, ഈ കുട്ടികളെ സ്കൂളിലേക്ക് കടത്തിവിടുന്ന കൊണ്ട് എത്തിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ കാറ് അമിത വേഗതയിൽ ഓടിച്ച് ഈ റാന്നി MS ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്തുന്നത്. അത് വലിയ ശബ്ദത്തോടു കൂടി കാർ എത്തിച്ചു എന്നുള്ളതാണ് വലിയ ആരോപണം. അപ്പൊ അത് സ്വാഭാവികമാണ്, പെട്ടെന്ന് തന്നെ വളരെ ഞെട്ടലോടു കൂടിയാണ് രക്ഷിതാക്കളും ഈ കുട്ടികളും കാണുന്നത്. അത് വലിയ അപകടകരമായ രീതിയിലാണ് കൊണ്ടുവന്നത്. സ്വാഭാവികമായും അവിടെ ഏതെങ്കിലും കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കുട്ടികൾ അപകടത്തിൽപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ രക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും, അതായത് റാന്നി സ്വദേശികളായ അജ്മൽ, നജ്മുദ്ദീൻ എന്നിവരാണ് ഇവരെ ഈ വാഹനത്തിൽ കാർ അമിത വേഗത്തിൽ ഓടിച്ചു കയറ്റിയത്. എന്തായാലും രണ്ടുപേരെയും പോലീസ് അതിന്റെ ഗൗരവത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ലൈസൻസിന്റെ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം കൂടി നടപടി ചെയ്യുന്നതാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് അറിയുന്നത്. വ്യക്തമാണ്. പത്തനംതിട്ടയിൽ നിന്നും ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ട റാന്നിയിലാണ് സ്കൂളിലേക്ക് അമിത വേഗതയിൽ വാഹനം ഓടിച്ചു, വലിയ ശബ്ദത്തിൽ വാഹനം ഓടിച്ചെത്തിയ രണ്ടംഗ സംഘത്തെ
പോലീസ് പിടികൂടിയത്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.